സൗദി അറേബ്യ എന്നെന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ജുബൈൽ സിറ്റിയിലെ തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള സ്ഥലത്താണ്. ഈ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാൻ എവിടെയാണ് നിൽക്കണേന്ന്. ആ നിൽക്കുന്ന സംഭവം ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റാണ്. ഈ ചെറിയ സൂപ്പർ മാർക്കറ്റിനെ ഇവിടെ അറബിയിൽ വിളിക്കുന്നത് ബക്കാല എന്നാണ്. ഈ ബക്കാല എന്ന് പറയുന്നത് ഒരു സൂപ്പർ മാർക്കറ്റാണ്, പക്ഷെ ചെറിയ സംഭവമാണ്, ചെറിയ സൂപ്പർ മാർക്കറ്റാണ്, പക്ഷെ അതിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാകും. അങ്ങനെയുള്ളൊരു ബക്കാലയിൽ, ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൽ എന്തൊക്കെയാണ് ഉള്ളത്, അവിടെ ജോലി ചെയ്യുന്നത് ആരാണ്, ഇവിടെ എന്തൊക്കെയാണ്, എത്ര എങ്ങനെയാണ് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സമയവും, അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഇനിയും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണോട് കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ എന്താണോ അപ്ലോഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾക്ക് ആ ചേട്ടാ ഇതിന്റെ കടയിൽ നിൽക്കുന്ന ആ ഓണർ ചേട്ടന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. ചേട്ടനോട് ചോദിക്കാം എന്താണ് നമ്മൾക്ക് ആ ചേട്ടന് പറയാനുള്ളതെന്ന് നോക്കാം. ഓക്കെ, ഹായ് ചേട്ടാ, ഇത് മൈ ലൈഫ് ഇൻ സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ്, യൂട്യൂബ് ചാനലാണ്, പുതിയ ചാനലാണ്. ചേട്ടന് ഇതിനു മുമ്പ് ആരെങ്കിലും ഇങ്ങനെ ഒന്നുള്ള ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ, ഇച്ചിരി ഒക്കെ പറഞ്ഞോട്ടോ. അപ്പൊ ഇത് ഈ ചാനൽ എന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ സങ്കടവും വിഷമവും അവരെന്താ അവർ കടന്നു പോകുന്ന വർഷങ്ങൾ ഒക്കെ എന്തായിരുന്നു എന്ന് അറിയാനായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് ആർക്കും അറിയില്ല ഈ സംഭവം എന്താണ്, അവരെങ്ങനെയാണ് അവരുടെ പ്രവാസ ജീവിതം കഴിച്ചു പോയത്. അപ്പൊ ആ പ്രവാസ ജീവിതത്തിൽ അവരനുഭവിച്ച വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ പല പല തരത്തിലുള്ളത്. ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു, അതുപോലെ മറ്റുള്ളൊരു ഹോട്ടൽ നടത്തുന്നു. അപ്പൊ എങ്ങനെയാണ് അവര് കടന്നു പോകുന്ന വർഷങ്ങൾ, 15 വർഷം, 20 വർഷം, 25 വർഷം കടന്നു പോകുന്നത് എങ്ങനെയാണ്, നമുക്ക് എത്ര കഷ്ടപ്പെട്ടാണ്, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒന്ന് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ എന്റെ പേര് ജോളി, ഞാൻ മൈ ലൈഫ് ഇൻ സൗദി അറേബ്യ എന്ന ചാനൽ. ചേട്ടന്റെ പേര് എവിടെ? നാട്ടില്? പാലക്കാട്. മണ്ണാർ. പാലക്കാട് മണ്ണാർക്കാട്. എത്ര വർഷമായി ഇവിടെ? 20 വർഷമായി. ഓക്കെ. ചേട്ടൻ എപ്പോഴാണ് കട തുറക്കണത്? രാവിലെ 5:30 തുറക്കും. അപ്പൊ ചായയൊക്കെ ഇവിടെ വന്നിട്ട് കുടിക്കുമോ അതോ ഇതിന്റെ ഇടയിൽ എല്ലാം സമയം ഉണ്ടാക്കി? ചേട്ടനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ടോ. ഓക്കെ. പുള്ളി എങ്ങനെയാണ്, പാർട്ട് ടൈം വർക്കറാണോ? പുള്ളി ഇതിന്റെ ഓണർ തന്നെ. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ കടയില് ഇപ്പൊ പഴയത് ഇപ്പൊ ഈ നിദാഖത്ത് ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ കുറയുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജുബൽ സിറ്റിയിൽ തന്നെ ഒത്തിരി ആൾക്കാരെ കുറയും, ഒത്തിരി ആൾക്കാരെ നിർത്തി പോവുകയൊക്കെ ചെയ്തു. അത് ചേട്ടന്റെ ബിസിനസിനെ ബാധിച്ചിട്ടുണ്ടോ? നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതായത് ആദ്യം ഉണ്ടായിരുന്ന ബിസിനസിന്റെ ഹാഫ് ഇപ്പൊ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നിലൊന്നൊക്കെ ഉള്ളു ഇപ്പൊ ശരിക്കും പറഞ്ഞു. അപ്പൊ ചേട്ടനത് ശരിക്കും ചേട്ടൻ ബിസിനസിനെ തന്നെ ബാധിച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞു. പിന്നെ ഇവിടെ പച്ചക്കറി സംഭവങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ ശരിക്കും? കുറച്ച് അത് വെക്കാൻ പാടുണ്ടോ ശരിക്കും? നമ്മളുടെ ആ ഒരു കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഏത് രാജ്യക്കാരാണ് കൂടുതലും കസ്റ്റമേഴ്സ് വരുന്നത്? എല്ലാ രാജ്യക്കാരും കൂടുതൽ. എന്നാലും മലയാളികളാണ് ചേട്ടൻ, മലയാളി ആയതുകൊണ്ട് കൂടുതൽ മലയാളികൾ പ്രിഫർ ചെയ്തിട്ട് വരും ഇവിടെ. ഓക്കെ. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോകുന്നത് എങ്ങനെയുള്ള സമയത്താണ്? സലാഡ് ടൈമിൽ പോകും. അത് സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. ചേട്ടൻ 15 വർഷം, എത്ര, 20 വർഷമായി തോന്നുന്നു. 20 വർഷം മുമ്പ് ചേട്ടൻ ഈ ഇതിനകത്ത് ബക്കാല തന്നെയായിരുന്നു ശരി, സൂപ്പർ മാർക്കറ്റ് കമ്പനിയിലായിരുന്നു. എത്ര വർഷമായി ഇപ്പൊ ഇതിനകത്ത് വന്നിട്ട്? അപ്പൊ ചേട്ടനെ അത് കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ടാണോ, അതോ ഇപ്പൊ ഈ ബക്കാല ഈ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നതാണോ ചേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെച്ചമായിട്ട് തോന്നുന്നു? സൂപ്പർ മാർക്കറ്റ് ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ചെങ്കിലൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് കഷ്ടപ്പെട്ടാണ്. ഏകദേശം എത്ര മണിക്കൂർ, 10-20 മണിക്കൂറോളം ചേട്ടന് തുറക്കണ്ടേ? 11:30-12 മണി വരെ കണ്ടിന്യൂസ് ജോലി. ഉറക്കമൊക്കെ ചേട്ടന്റെ മുഖത്ത് കാണാനുണ്ട്, ഉറക്കശീലം ശരിക്കും മുഖത്ത് കാണാനുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിനകത്ത് ഇപ്പൊ ആൾക്കാർ, പിന്നെ ക്രെഡിറ്റ് ഒക്കെ എങ്ങനെയാണ് നമ്മുടെ ഇതിനകത്ത് ആൾക്കാർ ക്രെഡിറ്റ് ഒക്കെ ചെയ്യാൻ പോകാറുണ്ടോ? കിടക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ അത് അവര് പറ്റിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമോ? എന്നാലും നമ്മൾക്ക് മോസ്റ്റ്ലി ആൾക്കാരൊക്കെ തരും. ഓക്കെ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മള് സൗദി കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടോ ശരിക്കും? ഫാമിലി കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടോ? ഇല്ല. പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് ശരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവായി പോകുന്ന സംഭവങ്ങൾ? ഇവിടെ വെക്കുന്ന എല്ലാ സാധനങ്ങളും മോസ്റ്റ്ലി അങ്ങനെ പോവാറുണ്ട്. ചേട്ടന് ഇങ്ങനെ ക്രെഡിറ്റ് ഒക്കെയാണ് കിട്ടുന്നത്? ക്രെഡിറ്റിലാണോ സംഭവങ്ങളൊക്കെ കിട്ടുന്നത്? അതോ ചേട്ടൻ ക്യാഷ് കൊടുത്ത് മേടിച്ചു? അതെ. ഓക്കെ. അപ്പൊ ഓൾമോസ്റ്റ് ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ഈ ബക്കാല ഈ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് എത്ര വർഷം? ഒരു ചോദ്യം ചോദിക്കട്ടെ, അതായത് ചേട്ടൻ നാട്ടിൽ ഇപ്പൊ ഒരാളുള്ളൂ ചേട്ടനത്, അപ്പൊ നാട്ടിൽ പോകുമ്പോ എന്ത് ചെയ്യും? വരുത്തിട്ട് വിടുന്നത്. അപ്പൊ പുള്ളിക്ക് ഇതിനെ പറ്റിയൊക്കെ അറിയാവോ? പുള്ളിക്ക് അറിയാവുന്നത് കൊണ്ട് ചേട്ടൻ രക്ഷപ്പെട്ടു. അതല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരാൾ നിർത്തുമ്പോ പിന്നെയും ചേട്ടന് ഒത്തിരി പ്രശ്നങ്ങളിലോട്ട് പോകും. സംഭവങ്ങൾ അവര് അവരുടേതായ രീതിയിൽ സെയിൽ ചെയ്യും, നമ്മൾക്ക് കച്ചവടം തന്നെ വരുമ്പോ തന്നെ കുറയും, അങ്ങനെയുള്ള രീതിയിലോട്ട് പോകുമല്ലേ. ഓക്കെ. അപ്പൊ ഇത് നമ്മൾ നാട്ടില് ബക്കാല എന്താണ്, അല്ലെങ്കിൽ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് എന്താണ്, അവരതിന്റെ ഉള്ളിൽ ഒത്തിരി, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുള്ളൊരു രണ്ട് സെക്ഷനാണ് ബൂഫിയും ബക്കാലയും. ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന സമയം ജോലി ചെയ്യുന്ന ഒരു ഇതാണ്, റെസ്റ്റ് ഇല്ലാത്തൊരു ജോലി.
അപ്പൊ അതൊന്നും എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റിയത് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഞാനിതൊന്ന് ശരിക്കും അവരെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. ബട്ട് എന്തൊക്കെയാണോ ഉള്ളതെന്നൊന്ന് നോക്കട്ടെ. ഇവിടെ കേക്ക് ഐറ്റംസ് ഉണ്ട്. ഒരു സെക്ഷനിൽ കേക്ക് ഐറ്റംസ് വെച്ചേക്കണം, ഒരു സൈഡിൽ ബിസ്ക്കറ്റ്, ടീ പൗഡേഴ്സ്, പിന്നെ ഇവിടെ പാല്, പാലുണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടും, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അല്ല, അല്ലാതെ തന്നെ ഉണക്കമീന്. പിന്നെ കുറച്ച് ഗ്ലോസറി ഐറ്റംസ് ഉണ്ട്, ജ്യൂസസ്, സോഡ. പിന്നെന്താണ്, അതിന്റെ ഇടയ്ക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് ഇതിനകത്ത്, നമ്മുടെ ഫ്രഷ് ചിക്കനും കൂടി ഉണ്ട് കണ്ടോ, ഫ്രഷ് ചിക്കന്. പിന്നെ ഗ്രോസറി ഐറ്റംസിന്റെ തന്നെ ഐറ്റംസ്, കപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഐസ്ക്രീം സാധനങ്ങൾ, ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തന്നെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാകും. എന്ത് സാധനം വേണോ അതൊക്കെ ഉണ്ടാവും നമുക്ക് അതിനകത്ത്. ഇപ്പൊ ചോക്ലേറ്റ്സ്, ലേസ്, പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചക്കറിയുടെ ചെറിയൊരു ചെറിയൊരു സെക്ഷൻ. അത്യാവശ്യം എന്താണോ ഒരു പച്ചക്കറി വേണ്ടത്, പച്ചക്കറി, അതായത് വെളുത്തുള്ളി, പപ്പടം, ചിരക്ക, പൊട്ടറ്റോസ്, അങ്ങനെയുള്ള എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തന്നെ ഇതിനകത്ത് ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എന്താണോ ഒരു ചെറിയൊരു ബക്കരിച്ച് ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൽ എന്താണോ ഉണ്ടാവുന്നത്, അത് ഈ ചെറിയ സൂപ്പർ മാർക്കറ്റിനകത്തോട്ട് അവര് ഒരുക്കി വെച്ചുകൊണ്ട് ഒരു ചെറിയതായിട്ട് ആ ചേട്ടൻ ഉപജീവന മാർഗം നടത്തുന്ന, ഒരു വർഷങ്ങളായിട്ട് ഉപജീവന മാർഗം നടത്തി ഒരു കുടുംബം നയിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ ആ ചേട്ടന് ഞാൻ ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ട് ചേട്ടനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ എല്ലാവരും ഇവിടെ വന്നത് പൈസ സേവ് ചെയ്യുക എന്നുള്ളതിനകത്താണ്. അപ്പൊ നിങ്ങളെ ഞാനിപ്പോ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബക്കാല എന്ന് പറയുന്ന അറബി വേർഡിലെ ബക്കാല എന്ന് പറയുന്ന സംഭവം, ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ താങ്ക്സ് പറയുന്നു. അതോടൊപ്പം തന്നെ ഇനിയും ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ പ്രസ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.